जनसहितं कृष्ण चैतन्यदेवं श्रीराधा कृष्ण पादां सगणललितां श्रीविशाखान्वितां हे कृष्ण करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमस्तुते सप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरूपश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिं नित्यानन्दमहं नौमि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदाय दे कृष्णाय कृष्णचैतन्या नाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिनिधि नाम नमस्ते सारस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्ण भक्ताय तद्भक्ताय नमः श्री प्रभुपाद की जय गुरु महाराज की जय निताय गौर प्रेमानंदे हरे कृष्ण मदेक बंधु मत्संगिन मद्गुरो मन्महादना अन्निष्कारक मद्भाग्या मदानंदा नमस्तुते कृतराय श्रीमद्भागवतम की जय श्रीमद्भागवतम പഞ്ചമസ്കന്ധം 16-ാം അധ്യായം ശ്ലോകം 1. 16-ാം അധ്യായത്തിന്റെ സമ്മറി നമുക്ക് നോക്കാം. അതിന്റെ സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. കാണാം രുചി. ഹരേ കൃഷ്ണ. ജംബുദ്വീപ വർണ്ണനം. നമ്മള് വസിക്കുന്നത് ജംബുദ്വീപിലാണ് അല്ലെ? നേരത്തെ ഭാരതവർഷത്തെ കുറിച്ച് പറഞ്ഞു. ഭരത മഹാരാജാവ് ഭരിച്ചിട്ടുള്ള ഭാരതവർഷം അല്ലെ? ഭാരതം എന്നായിരുന്നു പേര് അല്ലെ? ബ്രിട്ടീഷുകാർ വീട്ടിൽ തന്നിട്ടുള്ളതാണ് ഇന്ത്യ എന്നൊക്കെ. അപ്പോ സപ്തദ്വീപുകളിൽ ജംബുദ്വീപിനെ കുറിച്ച് പറയുന്നത്, ഇതിലെ ഓരോ ദ്വീപിന്റെയും അതിന്റെ വിസ്തൃതിയും മറ്റുമൊക്കെ പറയുന്നു. പിന്നീട് 19-ാമത്തെ അധ്യായത്തിലാണെന്ന് തോന്നുന്നു അത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഓരോ ദ്വീപുകളെ പറ്റിയിട്ടും വളരെ വിശദമായിട്ട് വിവരിക്കുന്നു. നമുക്കിതിന്റെ സമ്മറി നോക്കാം. അധ്യായം 16 ജംബുദ്വീപ വർണ്ണനം. പ്രിയവത മഹാരാജാവിന്റെയും പിൻഗാമികളുടെയും സ്വഭാവ വർണ്ണനയ്ക്കിടയിൽ ശുകദേവ ഗോസ്വാമി മേരു പർവ്വതത്തിന്റെയും ഭൂമണ്ഡലത്തിന്റെയും വർണ്ണനകളും നടത്തുന്നു. ഒരു താമരപ്പൂ പോലെയാണ് ഭൂമണ്ഡലം, അതിന്റെ പുഷ്പമണ്ഡലം പോലെയാണ് 7 ദ്വീപുകൾ. ആ പുഷ്പമണ്ഡലങ്ങൾക്ക് മധ്യത്തിലാണ് ജംബുദ്വീപ്. ജംബുദ്വീപിൽ ഘനദ്രവ്യമായ സ്വർണത്താൽ നിർമ്മിക്കപ്പെട്ട സുമേരു എന്നൊരു പർവ്വതമുണ്ട്. 84,000 യോജന ഉയരമുള്ള ഈ പർവ്വതത്തിന്റെ 16,000 യോജന ഭൂമിക്ക് താഴെയാണ്. അതിന്റെ വീതി 32,000 യോജനയും പാദം 16,000 യോജനയുമാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഒരു യോജന ഏകദേശം 8 മൈലാണ്. പർവ്വതങ്ങളുടെ രാജാവായ ഈ സുമേരു ഭൂമിക്ക് അവലംബം നൽകുന്നു. ഈ സ്ഥലത്തിന്റെ ദക്ഷിണഭാഗത്തെ ഇലാവൃത വർഷത്തിൽ ഹിമവാൻ, ഹേമകൂടൻ, നിഷാദൻ എന്നീ പർവ്വതങ്ങളും ഉത്തരഭാഗത്ത് നിള, ശ്വേതം, ശൃംഗം എന്നീ പർവ്വതങ്ങളും സ്ഥിതി ചെയ്യുന്നു. അതുപോലെ കിഴക്കും പടിഞ്ഞാറും ഭാഗങ്ങളിൽ യഥാക്രമം മാല്യവാൻ, ഗന്ധമാദനം എന്നീ വലിയ പർവ്വതങ്ങളുമുണ്ട്. സുമേരു പർവ്വതത്തിന് ചുറ്റുമായി മന്ദരം, മേരുമന്ദരം, സുപാർശ്വൻ, കുമുദൻ എന്നിങ്ങനെ 4 പർവ്വതങ്ങൾ നിലകൊള്ളും. ഈ പർവ്വതങ്ങൾക്ക് ഓരോന്നിനും 10,000 യോജന വീതം നീളവും ഉയരവും ഉണ്ട്. ഈ 4 പർവ്വതങ്ങളിലുമായി 1,600 യോജന വീതം ഉയരമുള്ള 4 വൃക്ഷങ്ങളുണ്ട്. ഒരു മാവ്, പാടല വർണ്ണത്തിലുള്ള ഒരു ആപ്പിൾ മരം, ഒരു കദംബ മരവും ഒരു ആൽമരവും, പാൽ, തേൻ, കരിമ്പുനീര്, ശുദ്ധജലം എന്നിവകൾ നിറഞ്ഞ തടാകങ്ങളും ഇവിടെയുണ്ട്. എല്ലാ ആഗ്രഹങ്ങളും സഫലമാക്കാൻ കഴിവുള്ളവയാണ് ഈ തടാകങ്ങൾ. നന്ദനം, ചിത്രരഥം, വൈബ്രാജകം, സർവതോഭദ്രം എന്നീ ഉദ്യാനങ്ങളുമുണ്ട്.
സുപാർശ്വ പർവ്വതത്തിന്റെ പാർശ്വത്തിൽ കോടുകളിൽ നിന്നും തേൻ പ്രവഹിക്കുന്ന ഒരു കദംബ വൃക്ഷവും കുമത പർവ്വതത്തിന്റെ പാർശ്വത്തിൽ വേരുകൾക്ക് താഴെ നിന്നും പാലും തൈരും അഭികാമ്യങ്ങളായ മറ്റനേകം വസ്തുക്കളും നിറഞ്ഞ നദികൾ ഉത്ഭവിച്ചൊഴുകുന്ന ശതവൽശ എന്ന ഒരു വടവൃക്ഷവുമുണ്ട്. ഒരു താമരപ്പൂവിന്റെ തണ്ടിന് ചുറ്റുമുള്ള തന്തുക്കൾ പോലെ സുമേര പർവ്വതത്തിന് ചുറ്റുമായി പുരംഗം, പുരരം, കുസുംബം, വെഗംഗം, ത്രികുടം മുതലായ 20 പർവ്വതങ്ങളുണ്ട്. സുമേരുവിന്റെ കിഴക്ക് ഭാഗത്ത് ജഡരം, ദേവകൂടം, പടിഞ്ഞാറ് ഭാഗത്ത് പവനൻ, പാരിയാത്രൻ, തെക്ക് ഭാഗത്ത് കൈലാസം, കരവീരം, വടക്കു ഭാഗത്ത് ത്രിശൃംഗം, മകരം എന്നീ പർവ്വതങ്ങൾ സ്ഥിതി ചെയ്യും. ഈ 8 പർവ്വതങ്ങൾക്ക് 18,000 യോജന നീളവും 2,000 യോജന വീതിയും 2,000 യോജന ഉയരവും. സുമേരു പർവ്വതത്തിന്റെ ഉച്ചിയിലാണ് ബ്രഹ്മാവിന്റെ വാസസ്ഥലമായ ബ്രഹ്മപുരി. അതിന്റെ 4 വശങ്ങൾക്കും 10,000 യോജന വീതം ദൈർഘ്യമുണ്ട്. ബ്രഹ്മപുരിക്ക് ചുറ്റിനുമാണ് ദേവേന്ദ്രന്റെയും മറ്റ് 7 ദേവന്മാരുടെയും നഗരികൾ. ബ്രഹ്മപുരിയുടെ വലിപ്പത്തിന്റെ 4/1 ഇവിടെ. സുമേരു പർവ്വതത്തെ കുറിച്ചിട്ടും അതിനു ചുറ്റുമുള്ള മറ്റു പർവ്വതങ്ങളെ കുറിച്ചിട്ടും ഒക്കെ വിവരിക്കുന്നു അല്ലെ. അതിന്റെ വീതിയും ഉയരവും ഒക്കെ വിവരിക്കും. അപ്പൊ ധാരാളം പർവ്വതങ്ങൾ അല്ലെ. ഇതില് പല പർവ്വതങ്ങളുടെയും പേരുകള് നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ. ത്രികുടം അല്ലെ, ഇവിടെ കൈലാസം അല്ലെ, അതുപോലെ നേരത്തെ പറഞ്ഞാല് ഗന്ധമാദന പർവ്വതം അല്ലെ. ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള ഓരോ ലീലകളിലും കേട്ടിട്ടുള്ള പർവ്വതങ്ങളാണ് അല്ലെ. ഇങ്ങനെ അനേകം പർവ്വതങ്ങളുള്ളതിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നു. അപ്പൊ അതിലുള്ള വസ്തുക്കളെ കുറിച്ചിട്ടൊക്കെ വിവരിക്കുന്നു. നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച ഉക്തസ്ത്വയാ ഭൂമണ്ഡലായമവിശേഷു യാവാദാദിത്യസ്തപതി യത്ര ചാസോ ജ്യോതിഷാം ഗണൈശ്ചന്ദ്രമാ വാ സഹ ദൃശ്യതേ. രാജോവാച തസ്ത്വയാ ഭൂമണ്ഡലായമവിശേഷു യാവദാദിത്യസ്തപതി യത്ര ശാസോ ജ്യോതിഷാം ഗണേശ്ചന്ദ്രമാ വാ സഹ ദൃശ്യതേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച ഉക്തസ്ത്വയാ ഭൂമണ്ഡലായാമവിശേഷോ യാവദാദിത്യസ്തപതി യത്ര ചാസോ ജ്യോതിഷാം ഗണേശ്ചന്ദ്രമാ വാ സഹ ദൃശ്യതേ. രാജോവാച തസ്ത്വയാ ഭൂമണ്ഡലായാമവിശേഷു യാവദാദിത്യസ്തപതി യത്ര ചാസോ ജ്യോതിഷാം ഗണേശ്ചന്ദ്രമാ വാ സഹ ദൃശ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതിശാമദേവി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച ഉക്തസ്ത്വയാ ഭൂമണ്ഡലായാമവിശേഷോ യാവദാദിത്യസ്തപതി
तपति यत्र चासौ ज्योतिषां गणैश्चन्द्रमा वासः दृश्यते। हरे कृष्ण प्रभु जी। हरे कृष्ण विजयनारायण माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। राजोवाच उक्तस्त्वया भूमण्डलायमविशेषो यावदादित्यस्तभति यत्र चासो ज्योतिषां गणैः चन्द्रमा वासः दृश्यते। हरे कृष्ण प्रभु जी। हरे कृष्ण वत्सला शाजी माता जी। जय गुरु माता जी। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। राजोवाच उक्तस्त्वया भूमण्डलायामविशेषो यावदादित्यस्तपदि यत्र चासौ ज्योतिषां गणैश्चन्द्रमा वासः दृश्यते। हरे कृष्णा प्रभु जी। हरे कृष्ण निर्मला माता जी। जय गुरु माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। राजोवाच तस्त्वया भूमण्डलयामविशेषो यावदादित्यस्तपदि यत्र चासौ ज्योतिषां गणैश्चन्द्रमा वासः दृश्यते। हरे कृष्ण प्रभु जी। हरे कृष्ण पंकजाक्ष माता जी। जय गुरु माता जी। हरे कृष्ण प्रभु जी प्रणाम। हरे कृष्ण। ओम नमो भगवते वासुदेवाय। राजोवाच उक्तस्ताय भूमण्डलाय अविशेषो यावदादित्यस्तपदि यत्र चासौ ज्योतिषां गणेश्चन्द्रमवासः दृश्यते। हरे कृष्ण प्रभु जी। हरे कृष्ण अनुप्रदेव माता जी। जय गुरु माता जी। हरे कृष्ण। हरे कृष्णा प्रभु जी। जय गुरु। ओम नमो भगवते वासुदेवाय। राजोवाच उक्तस्त्वया भूमण्डलायामविशेषो यावदादित्यस्तपति यत्र चासौ ज्योतिषां गणैश्चन्द्रमा वासः दृश्यते। हरे कृष्णा प्रभु जी। हरे कृष्ण सीतारामन माता जी। जय गुरु। हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। राजोवाच उक्तस्तया भूमण्डलायामविशेषो यावदादित्य तदपदि यत्र चासो ज्योतिषां गणैश्चन्द्रमा वा सह दृश्यते। हरे कृष्ण प्रभु जी। हरे रंगमणि माता जी। जय गुरु। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। राजोवाच उक्तस्त्वया भूमण्डलायामविशेषो यावदादित्यस्तपदि यत्र चासौ ज्योतिषां गणेश्चन्द्रमा वासः दृश्यते। हरे कृष्णा। हरे कृष्ण वत्सला माता जी। जय गुरु माता जी। हरे कृष्ण। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। उक्तस्त्वया भूमण्डलयामविशेषो यावदादित्यस्तपदि यत्र चासो ज्योतिषां गणैश्चन्द्रमा वासः दृश्यते। हरे कृष्णा प्रभु जी। हरे कृष्ण भारतीय माता जी। जय गुरु। ओम नमो हरे कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। राजोवाच उक्तस्त्वया भूमण्डलयाम विशेषो यावदादित्यस्तपदि यत्र ध्यासां ज्योतिषां गणैश्चन्द्रमा वा सह दृश्यते। हरे कृष्ण। हरे कृष्ण वसंता माता जी। जय गुरु। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। चलो। हरे कृष्ण। ओम नमो भगवते वासुदेवाय। राजोवाच उक्तस्त्वया भूमण्डलायामविशेषो यावदादित्य सप्तति चासौ ज्योतिषां गणैश्चन्द्रमा वा सह दृश्यते। हरे कृष्ण प्रभु जी। हरे कृष्ण अनिता माता जी। जय गुरु। हरे कृष्ण प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। राजोवाच उक्तस्त्वया भूमण्डलायामविशेषो यादवादित्यस्तदपदि यत्र चासो ज्योतिषां गणैश्चन्द्रमा वा सह दृश्यते।
ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ വിജയ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഭഗവതേ വാസുദേവായ ഉക്തസ്ത്വയാ ഭൂമണ്ഡലായ അവശിഷ്യവും വിശേഷോ യാവാദിത്യ സപ്തദത്ത ചാസോ ജ്യോതിഷാം ഗുണേ ചന്ദ്രമാ വാസഃ ദൃശ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധുസിക്ക മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ ഭഗവതേ വാസുദേവായ. രാജോവാച ഉക്തസ്ത്വയാ ഭൂമണ്ഡലായാമ വിശേഷോ യാവദാദിത്യസ്തപതി യത്ര ചാസോ ജ്യോതിഷാങ്കണ ചന്ദ്രമാ വാസഃ ദൃശ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ഉപേശ്വരി ദേവദാസി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം ഹരേ പ്രഭുജി. കൃഷ്ണ. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച ഉക്തസ്ത്വയാ ഭൂമണ്ഡല ആയാമ വിശേഷോ യാവദാദിത്യസ്തപതി യത്ര ജാസോ ജ്യോതിഷാം ഗണേശചന്ദ്രമാ വാസഃ ദൃശ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സരഗോപരൻ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച ഉക്തസ്തയോ ഭൂമണ്ഡല ആമാ വിശേഷോ യാവദാദിത്യസ്തപതി ചാസൗ ജ്യോതിഷാം ഗണൈശ്ചന്ദ്രമാ വാസഃ ദൃശ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രവിയാചാരി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച ഉക്തസ്ത്വയാ ഭൂമണ്ഡലായ വിശേഷോ യാവദാദിത്യസ്തപതി യത്ര ചാസു ജ്യോതിഷാം ഗണേശചന്ദ്രമാ വാസഃ ദൃശ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി ചൊല്ലുക. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച ഉക്തസ്ത്വയാ ഭൂമണ്ഡലായാമവ വിശേഷോ യാവദാദിത്യസ്തപതി യത്ര ചാസൗ ജ്യോതിഷാം ഗണൈശ്ചന്ദ്രമാ വാസഃ ദൃശ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭാ പ്രദീപ് മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച ഉക്തസ്ത്വയാ ഭൂമണ്ഡലയാമ വിശേഷോ യാവദാദിത്യസ്തപതി യത്ര ചാസോ ജ്യോതിഷാ ഗണേശചന്ദ്രമാ വാസഃ ദൃശ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച ഉക്തസ്ത്വയാ ഭൂമണ്ഡലായാം വിശേഷോ യാവദാദിത്യസ്തപതി യത്ര ചാസൗ ജ്യോതിഷാം ഗണൈശ്ചന്ദ്രമാ വാസഃ ദൃശ്യതേ. ഹരി കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച ഉക്തസ്ത്വയാ ഭൂമണ്ഡലായാമ വിശേഷോ യാവദാദിത്യസ്തപതി യത്ര ചാസൗ ജ്യോതിഷാം ഗണേശചന്ദ്രമാ വാസഃ ദൃശ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച ഉക്തസ്ത്വയാ ഭൂമണ്ഡലായാമ വിശേഷോ യാവദാദിത്യസ്തപതി യത്ര ചാസോ ജ്യോതിഷാം ഗണേശചന്ദ്രമാ വാസഃ ദൃശ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ ഓരോരുത്തരും ഭാഗത്ത് നോക്കാം. ഓരോരുത്തരും ഭാവാർത്ഥന പരിഷത്ത് മാരച്ചവ് ശുഭദേവ ഗോസ്വാമി പറഞ്ഞു, അല്ലയോ ബ്രാഹ്മണ, സൂര്യൻ അതിന്റെ പ്രകാശവും താപവും വ്യാപിക്കുന്നിടത്തോളം ചന്ദ്രന്റെ നക്ഷത്രങ്ങളും കാണുന്നിടത്തോളവും
ഭൂമണ്ഡലത്തിന്റെ വ്യാസം വിസ്തൃതമായി കൊണ്ടിരിക്കുമെന്ന് താങ്കൾ നേരത്തെ എന്നോട് പറഞ്ഞു. ഭൂമണ്ഡലം എന്നറിയപ്പെടുന്ന ഗ്രഹം സൂര്യൻ പ്രകാശിക്കുന്ന പരിധി വരെ വിസ്തൃതമാകുമെന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നു. ആധുനിക ശാസ്ത്രത്തിന്റെ കണക്കനുസരിച്ച് സൂര്യപ്രകാശം 9,30,00,000 മൈലുകൾ സഞ്ചരിച്ചാണ് ഭൂമിയിലെത്തുന്നത്. ഈ ആധുനിക വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഭൂമണ്ഡലത്തിന്റെ വ്യാസാർദ്ധം 9,30,00,000 മൈലാണെന്ന് കണക്കാക്കാം. ഗായത്രി മന്ത്രത്തിൽ നമ്മൾ ഓം ഭൂർഭുവസ്വ എന്ന് ജപിക്കുന്നു. ഭൂർ എന്ന പദം ഭൂമണ്ഡലത്തെ പ്രതിപാദിക്കും. തത് സവിതുർവരേണ്യം, സൂര്യപ്രകാശം ഭൂമണ്ഡലത്തിലൂടെ പ്രസരിക്കുന്നു. അതിനാൽ സൂര്യൻ ആരാധ്യാർഹനാണ്. ആധുനിക ജ്യോതിശാസ്ത്രജ്ഞർ കരുതുന്നത് പോലെ നക്ഷത്രങ്ങൾ വ്യത്യസ്തങ്ങളായ സൂര്യന്മാരല്ല. നക്ഷത്രങ്ങൾ ചന്ദ്രനെ പോലെയാണെന്ന് ഭഗവത്ഗീത 10:21 നിന്ന് നാം മനസ്സിലാക്കുന്നു. നക്ഷത്രാണാം അഹം ശശി. ചന്ദ്രനെ പോലെ നക്ഷത്രങ്ങളും സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നു. ആകാശത്തെയും ഗ്രഹ സംവിധാനങ്ങളെയും കുറിച്ച് ആധുനിക കണക്കുകൂട്ടലുകൾക്ക് വളരെ മുമ്പേ, ശ്രീമദ് ഭാഗവതം ചിട്ടപ്പെടുത്തുന്നതിനും വളരെ മുമ്പേ അറിവുണ്ടായിരുന്നെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ശുകദേവ ഗോസ്വാമി ഗ്രഹങ്ങളുടെ സ്ഥിതിഗതികൾ വിവരിച്ചതിനാൽ ഇതിനും വളരെ മുമ്പേ ശുകദേവ ഗോസ്വാമിയും പരീക്ഷിത്തും ബന്ധപ്പെടുന്നതിനും വളരെ മുമ്പേ അതേക്കുറിച്ച് അറിവ് ലഭിച്ചിരുന്നുവെന്ന് മനസ്സിലാക്കാം. വൈദിക യുഗത്തിൽ സമ്പുഷ്ടരായിരുന്ന ഋഷിമാർക്ക് ഗ്രഹ സംവിധാനങ്ങൾ അജ്ഞാതമായിരുന്നില്ല. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിൻ. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ താരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദ് ഹരേ കൃഷ്ണ. അപ്പൊ നേരത്തെ പ്രിയവ്രത മഹാരാജാവിനെ കുറിച്ചിട്ടും അവരുടെ പരമ്പരയെ കുറിച്ചൊക്കെ പറഞ്ഞില്ല. പ്രിയവ്രത മഹാരാജാവ് എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ പുത്രനായിരിക്കുന്ന സ്വയംഭൂ മനുവിന്റെ പുത്രനാണ്. അങ്ങനെ ആ പരമ്പരയെ കുറിച്ച് പഠിക്കുകയുണ്ടായി. അപ്പൊ അതിനുശേഷമായിട്ട് ഇവിടെ ജംബുദ്വീപിനെ കുറിച്ചിട്ട് പറയും. നമ്മൾ ഇവിടെ ജീവിക്കുന്നത് ഭാരതവർഷം, അതെ, ഭാരതഭൂമി എന്ന് പറയുന്നത് ഭാരതവർഷം. അതെന്താണ്? അത് ഉൾപ്പെടുന്ന ദ്വീപാണ് ജംബുദ്വീപ് എന്നത്. ആ ജംബുദ്വീപിനെ കുറിച്ചിട്ടും അതിന്റെ വിസ്തൃതിയെ കുറിച്ചൊക്കെ പറയുന്നു. ജംബുദ്വീപിനെ കുറിച്ചിട്ട് പൂന്താനം തിരുമേനിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജ്ഞാനപ്പാനികളൊക്കെ പറയുന്നുണ്ട് ജംബുദ്വീപിനെ കുറിച്ചിട്ട്. അതിലെ 130-ാമത്തെ ശ്ലോകത്തിലൊക്കെ പറയുന്നു, 126 മുതൽ തുടങ്ങുന്നു. അതുകൊണ്ടു വിശേഷിച്ചു ഭൂലോകം 14 ഉത്തമമെന്നല്ലോ വേദവാദികളായ മുനികളും വേദവും ബഹുമാനിച്ചു ചൊല്ലുന്നു. ലവണാംബുദ മധ്യേ വിളങ്ങുന്ന ജംബുദ്വീപ് ഒരു യോജനാലക്ഷവും സപ്തദ്വീപുകളുണ്ടതിലെത്രയും ഉത്തമമെന്നു വാഴ്ത്തുന്നു. പിന്നെയും ഇതില് സപ്തദ്വീപുകളെ കുറിച്ച് പറയുന്നത്, അതില് ജംബുദ്വീപ് അത് വളരെ ഉത്തമമായിട്ടുള്ളതാണ് സപ്തദ്വീപുകളുടെ വെച്ചിട്ടുള്ളത്. നമ്മുടെ പൂജകളൊക്കെ ചെയ്യുമ്പോൾ പറയും ജംബുദ്വീപേ ഭാരത ഗണ്ഡേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പൂജകൾ ആരംഭിക്കുന്നത്.
നമ്മൾ എവിടെയാണ് ഉള്ളത് ആ സ്ഥലത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ ആദ്യം എന്താണ് ആ ദ്വീപിനെ കുറിച്ച് പറയും, പിന്നീട് നമ്മുടെ ആ രാജ്യത്തെ കുറിച്ച് പറയും. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ എന്താണ് ഇത് നമ്മൾ ഇതൊക്കെ പഠിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. ഇപ്പോ ഇനി ഓരോ കാര്യങ്ങളായിട്ട് ഈ ഭാഗവതത്തിൽ പഠിക്കുന്ന ഈ പഞ്ചമസ്കന്ധത്തില് സൂര്യനെ കുറിച്ചിട്ടും സൂര്യന്റെ സവിശേഷതകളെ കുറിച്ചിട്ടും അതുപോലെ ഗംഗാനദിയെ കുറിച്ചിട്ടും ഗംഗാനദി ഉത്ഭവിച്ചതിനെ കുറിച്ചിട്ടും അതുപോലെ പ്രപഞ്ചത്തെ കുറിച്ചിട്ടും ഒക്കെ ഇവിടെ വിവരിക്കുന്ന ആഗ്രഹ സംവിധാനങ്ങളെ കുറിച്ചൊക്കെ ഈ പഞ്ചമസ്കന്ധത്തിൽ വിവരിക്കും. അപ്പൊ ഇതൊക്കെ നമ്മൾ പഠിച്ചു വെക്കേണ്ടതാണ്. അല്ലാതെ ഓരോ ലീലകൾ മാത്രം പഠിക്കണം ഇതൊന്നും താല്പര്യം. ചില ആൾക്കാർ അങ്ങനെ പറയും, ഇതൊക്കെ എന്തിനാ നമ്മൾ പഠിക്കുന്നത്. അപ്പോ അതല്ല, നമ്മൾ പഠിച്ചു വെക്കണം. വീണ്ടും നമ്മൾ ഇതിൽ തന്നെ കുറച്ച് ഭാഗങ്ങളിൽ വേറെയും ലീലകളൊക്കെ മഹാദേവന്റെ സ്തുതിയൊക്കെ വരുന്നുണ്ട്. പഞ്ചമസ്കന്ധത്തില് മഹാദേവൻ സംകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നതും പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതും അതൊക്കെ കാണാം. അപ്പോ ഇവിടെ ഇപ്പോ ജംബുദ്വീപിനെ കുറിച്ചിട്ട് ഈ അധ്യായത്തില് കുറച്ച് അതിന്റെ വിസ്തീർണം ഇതൊക്കെ പറയുന്നു. പിന്നീട് ഓരോ ദ്വീപുകളെ കുറിച്ചിട്ടും 19-ാമത്തെ അധ്യായത്തിലാണ്. 19-ാമത്തെ അധ്യായത്തിൽ കൂടുതൽ വിശദമായിട്ട് വർണ്ണിക്കുന്നുണ്ട്. ഓക്കെ, അതെ, 19-ാമത്തെ അധ്യായത്തില് ജംബുദ്വീപിന്റെ വർണ്ണന പറഞ്ഞിട്ട് അതിൽ വിശദമായിട്ട് പറഞ്ഞു. അപ്പോൾ നമുക്ക് കൂടുതൽ വിശദമായിട്ട് അപ്പോഴും പഠിക്കാം. അപ്പൊ ഇതിനാൽ കുറച്ച് വേഗത്തിലെടുത്ത് പോകും. ഇവിടെ പറയുന്നത് ഭൂമിയുടെ വിസ്തൃതിയെ കുറിച്ചിട്ട് പറയുന്നു. പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് പറഞ്ഞു, അല്ലയോ ബ്രാഹ്മണ, സൂര്യൻ അതിന്റെ പ്രകാശവും താപവും വ്യാപിക്കുന്നിടത്തോളവും ചന്ദ്രനും നക്ഷത്രജാലങ്ങളും കാണപ്പെടുത്തിയിടത്തോളവും ഭൂമണ്ഡലത്തിന്റെ വ്യാസം വിസ്തൃതമായി കൊണ്ടിരിക്കുന്നത് താങ്കൾ നേരത്തെ എന്നോട് പറഞ്ഞു. ഭാഗത്ത് പറഞ്ഞു, ഭൂമണ്ഡലം എന്നറിയപ്പെടുന്ന ഗ്രഹം സൂര്യൻ പ്രകാശിക്കുന്ന പരിധി വരെ വിസ്തൃതമാകുമെന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നു. ഇപ്പോ ഭൂമണ്ഡലത്തിന്റെ വ്യാസാർത്ഥം ഇത് പ്രകാരം ആധുനിക ശാസ്ത്രത്തിന്റെ കണക്കനുസരിച്ചിട്ട് 9,30,00,000 മൈലുകൾ സഞ്ചരിച്ചാണ് ഭൂമിയിലെത്തുന്നത്. അതുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഭൂമണ്ഡലത്തിന്റെ വ്യാസാർത്ഥം 9,30,00,000 മൈലാണെന്ന് കണക്കാക്കാം. ഇവിടെ പ്രഭാതർ പറയുന്നു, സൂര്യൻ ആരാധ്യർഹനാണെന്ന് ഗായത്രി മന്ത്രങ്ങൾ നമ്മൾ ജപിക്കുമ്പോ സൂര്യനെ സ്തുതിച്ചുകൊണ്ടുള്ള ഗായത്രിയാണ് ഓം ഭൂർഭുവസ്വഹ എന്ന് തുടങ്ങുന്ന ആ ഗായത്രി മന്ത്രം. അപ്പോ സൂര്യൻ ആരാധ്യാർഹനാണെന്ന്. അതുപോലെ പറയുന്നു, ജ്യോതിശാസ്ത്രജ്ഞന്മാരൊക്കെ കരുതുന്ന പോലെ നക്ഷത്രങ്ങളെല്ലാം സൂര്യനല്ല, അവരൊക്കെ ചന്ദ്രനെ പോലെയാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, നക്ഷത്രാണാം അഹം ശശി, നക്ഷത്രങ്ങളിൽ വെച്ചിട്ട് ഞാൻ ചന്ദ്രനാകുന്നു. പ്രഭുപാദര് പറയും പലപ്പോഴും കൃഷ്ണാവബോധം സ്വീകരിക്കുവാനായിട്ട് ധാരാളം പേർക്ക് താല്പര്യം ഉണ്ടാവും. ചിലപ്പോഴൊക്കെ പ്രഭുപാദരുടെ ലെക്ചറൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും. പ്രഭുപാദർ പറയും, എനിക്ക് ആയിരക്കണക്കിന് നക്ഷത്രങ്ങൾ വേണ്ട, എനിക്കൊരു സൂര്യൻ മതിയാണ്. അപ്പോ ഇവിടെ അതുകൊണ്ട് തന്നെ പറയുന്നു, ചന്ദ്രനെ പോലുള്ള നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ചന്ദ്രനെ പോലുള്ള ഗ്രഹങ്ങളാണ്, അല്ലാതെ സൂര്യനല്ല. ആധുനിക ശാസ്ത്രജ്ഞന്മാരെന്താണ് പലതിനെയും സൂര്യനായിട്ട് കണക്കാക്കും. അപ്പൊ ഈ അറിവ് പല ആൾക്കാരും ആധുനിക ശാസ്ത്രജ്ഞന്മാരൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചു ഇന്ന ഗ്രഹത്തെ ഞങ്ങൾ കണ്ടെത്തിയെന്ന്. ഇതിനെക്കുറിച്ചൊക്കെ ഭാഗവതം
എഴുതപ്പെടുന്നതിന് മുന്നേ തന്നെ ഇതിനെ കുറിച്ചിട്ടൊക്കെ അറിവുണ്ടായിരുന്നു. ചന്ദ്രനെ പോലെ നക്ഷത്രങ്ങളും സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്ന ആകാശത്തെയും ഗ്രഹ സംവിധാനങ്ങളെയും കുറിച്ച് ആധുനിക കണക്കുകൂട്ടലുകൾക്ക് വളരെ മുമ്പേ, ശ്രീമദ് ഭാഗവതം ചിട്ടപ്പെടുത്തുന്നതിനും വളരെ മുമ്പേ അറിവുണ്ടായിരുന്നെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ശുകദേവ ഗോസ്വാമി ഗ്രഹങ്ങളുടെ സ്ഥിതിഗതികൾ വിവരിച്ചതിനാൽ അതിനും വളരെ മുമ്പേ ശുകദേവ ഗോസ്വാമിയും പരീക്ഷിത്തും ബന്ധപ്പെടുന്നതിലും വളരെ മുമ്പേ അതേക്കുറിച്ച് അറിവ് ലഭിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാം. വൈദിക യുഗത്തിൽ സമ്പുഷ്ടരായിരുന്ന ഋഷിമാർക്ക് ഗ്രഹ സംവിധാനങ്ങൾ അജ്ഞാതമായിരുന്നില്ല. അപ്പോ ശ്രീമദ് ഭാഗവതം അവതരിച്ചിട്ട് 5000 വർഷങ്ങളായി, അല്ലെ, 5000 ചില്ലറ വർഷം. അപ്പൊ അതിനും എത്രയോ വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഋഷിമാർക്ക് ഈ ഗ്രഹ സംവിധാനങ്ങളെ കുറിച്ചൊക്കെ യഥാർത്ഥ അറിവുണ്ടായിരുന്നു. അല്ലാതെ ഇന്നത്തെ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചതല്ല ഓരോ ഗ്രഹങ്ങൾ, അല്ലെ, ഇന്ന ഗ്രഹം കണ്ടുപിടിച്ചു. ഇതൊക്കെ നേരത്തെ തന്നെ എല്ലാം ഋഷിമാർക്കെല്ലാം അറിവുണ്ടായിരുന്നതാണ്. നമുക്ക് രണ്ടാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്രാപി പ്രിയവ്രതരത ചരണ പരിഗാധേ സപ്തഭി സപ്തസിന്ധവ ഉപക്ലപ്തായത ഏതസ്യാ സപ്തദീപ വിശേഷ വികൽപസ്ത്വയാ ഭഗവൻ ഗലുസൂചിത ഏതദേവാഖിലമഹം മാനതോ ലക്ഷണതശ്ച സർവം വിജിജ്ഞാസമയി. തത്രാപി പ്രിയവ്രതരത ചരണ പരിഗാധേ സപ്തഭി സപ്തസിന്ധവ ഉപക്ലപ്തായത ഏതസ്യാ സപ്തദീപ വിശേഷ വികൽപസ്ത്വയാ ഭഗവൻ ഗുരുസൂചിത ഏതദേവാഖിലമഹം മാനദോ ലക്ഷണതശ്ച സർവം വിജിജ്ഞാസമി. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, പ്രിയവ്രത മഹാരാജാവിന്റെ രഥചക്രങ്ങൾ ഉരുണ്ടപ്പോഴുണ്ടായിരുന്ന 7 കുഴികൾ 7 സമുദ്രങ്ങളായി, ഈ സമുദ്രം മൂലം ഭൂമണ്ഡലം 7 ദ്വീപുകളായി വിഭജിക്കപ്പെട്ടു. അവയുടെ അളവുകളെക്കുറിച്ചും നാമങ്ങളെക്കുറിച്ചും സവിശേഷതകളെക്കുറിച്ചും വളരെ സാധാരണമായ വിവരണമാണ് അവിടുന്ന് നൽകിയത്. അവ വിശദമായി അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദയവായി എന്റെ ആഗ്രഹം നിറവേറ്റി തന്നാണ്. ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് കൂടുതൽ അറിയാനായിട്ടാണ്. നേരത്തെ പ്രിയവ്രത മഹാരാജാവിനെ കുറിച്ചിട്ടൊക്കെ വിവരിക്കുമ്പോൾ പറഞ്ഞു, പ്രിയവ്രത മഹാരാജാവിന്റെ രഥചക്രങ്ങൾ ഉരുണ്ടപ്പോഴുള്ള 7 കുഴികൾ 7 സമുദ്രങ്ങളായി സപ്തദ്വീപുകളായിട്ട് മാറുകയുണ്ടായി എന്ന് നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി, അല്ലെ? പ്രിയവ്രത മഹാരാജാവിന്റെ ലീലകളൊക്കെ പഠിക്കുകയുണ്ടായി. സ്വയംഭൂ മനുവിനെ കുറിച്ചിട്ട് ആ പരമ്പരയെ കുറിച്ച് പഠിക്കുമ്പോൾ സ്വയംഭൂ മനുവിന്റെ പുത്രനായിട്ടുള്ള പ്രിയവ്രത മഹാരാജാവിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ മഹത്വങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ചു. അദ്ദേഹത്തിന്റെ രഥചക്രം ഉരുണ്ടപ്പോഴുണ്ടായിട്ടുള്ള കുഴികളാണ് സപ്തദ്വീപുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിയാൻ ആഗ്രഹിക്കുന്നത് പരീക്ഷിത് മഹാരാജാവ്. മൂന്നാമത്തെ ശ്ലോകം. ഭഗവതോ ഗുണമയേ സ്ഥൂല രൂപ ആവേശിതം മനോഹ്യ ഗുണോപി സൂക്ഷ്മ തമ ആത്മജ്യോതിഷി പരേ ബ്രഹ്മണി ഭഗവതി. വാസുദേവാഖ്യേ ക്ഷമമാവേശിതും തദുഹൈതത് ഗുരോർഹസ്യ അനുവർണയിതുമിതി. ഭഗവതേ ഗുണമയേ സ്ഥൂലരൂപ ആവേശിതം മനോഹ്യ ഗുണേ അപി സൂക്ഷ്മതമ ആത്മജ്യോതിഷി പരേ ബ്രഹ്മണി ഭഗവതി. വാസുദേവാഖ്യക്ഷമാമവേശിതും തദുഹദേ ഗുരോഹസ്യനുവർണയിതുമിതി. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ നിർമ്മിതമായ ബാഹ്യരൂപത്തിൽ
സ്ഥൂലമായ വിശ്വരൂപം ഉറപ്പിക്കുമ്പോൾ മനസ്സ് വിശുദ്ധ സത്യത്തിന്റെ തലത്തിലാവും. ആ അതീന്ദ്രാവസ്ഥയിൽ ഒരുവന് പരമദിവ്യോത്കൃഷ്ണനായ ഭഗവാൻ വാസുദേവനെ അദ്ദേഹത്തിന്റെ അതിസൂക്ഷ്മമായ ആത്മജ്യോതി രൂപത്തിൽ മനസ്സിലാക്കാൻ കഴിയും. അല്ലയോ എന്റെ ഭഗവാനെ, സമഗ്ര ലോകത്തെയും ആവരണം ചെയ്യുന്ന ആ രൂപത്തെ എങ്ങനെയാണ് അനുഭവവേദ്യമാക്കുന്നതെന്ന് ദയവായി വിശദമായി വിവരിച്ചാലും. പരീക്ഷിത്ത് മഹാരാജാവിനെ അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ഗുരുവായ ശുകദേവ ഗോസ്വാമി ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ച് ചിന്തിക്കുവാൻ നേരത്തെ തന്നെ ഉപദേശിച്ചിരുന്നു. ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശത്തെ തുടർന്ന് അദ്ദേഹം ആ രൂപത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ് ഇരുന്നത്. വിശ്വരൂപം തീർച്ചയായും ഭൗതികമാണെങ്കിലും എല്ലാം പരമദിവ്യോത്കൃഷ്ണനായ ഭഗവാന്റെ ശക്തിയുടെ വിസ്തരണമാകിയാൽ ആത്യന്തികമായി ഒന്നും ഭൗതികമല്ല. അതുകൊണ്ട് പരീക്ഷിത്ത് മഹാരാജാവിന്റെ മനസ്സ് ആധ്യാത്മിക അവബോധത്താൽ പൂരിതമായി. ശ്രീ രൂപ ഗോസ്വാമി ഇങ്ങനെ പ്രസ്താവിച്ചിട്ടുണ്ട്. പ്രാപഞ്ചികതയാ ബുദ്ധ്യാ ഹരി സംബന്ധി വസ്തുനഃ മുമുക്ഷുഭി പരിത്യാഗോ വൈര്യം ഫൽഗു കത്യതേ. എല്ലാം ഭൗതികമായവ പോലും പരമദിവ്യോത്കൃഷ്ണനായ ഭഗവാനുമായി ബന്ധപ്പെട്ടതാണ്. അതിനാൽ എല്ലാം ഭഗവാന്റെ സേവനത്തിൽ മുഴുകണം. ചില ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറും ഈ ശ്ലോകം താഴെ പറയും പോലെ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നു. ഹരിസേവയായ ഹയ അനുകൂല വിഷയബലിയത്താഹാരത്യാഗേ ഹയബുല. പരമദിവ്യോത്കൃഷ്ണനായ ഭഗവാനുമായി ബന്ധപ്പെട്ട ഒന്നും അത് ഭൗതികമാണെന്നോ ഭൗതികേന്ദ്രിയങ്ങളുടെ ആസ്വാദനത്തിന് അർഹമായതാണെന്നോ കരുതി ഒരുവൻ ഉപേക്ഷിച്ചു കളയരുത്. ഇന്ദ്രിയങ്ങൾ പോലും ശുദ്ധമായി കഴിഞ്ഞാൽ ആധ്യാത്മികമാണ്. ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ പരീക്ഷിത്ത് മഹാരാജാവിന്റെ മനസ്സ് തീർച്ചയായും അതീന്ദ്രിയ തലത്തിലായിരുന്നു. അതുകൊണ്ട് വിശ്വപ്രപഞ്ചത്തിന്റെ വിശദമായ വിവരങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിന് ഉത്കണ്ഠപ്പെടേണ്ടിയിരുന്നില്ല. എങ്കിലും പരമോന്നതനായ ഭഗവാനുമായി ബന്ധപ്പെടുത്തിയാണ് അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചത്. അതിനാൽ ഇത്തരം ഭൂമിശാസ്ത്രപരമായ ജ്ഞാനം ഭൗതികമല്ല, മറിച്ച് അതീന്ദ്രിയമാണ്. ശ്രീമദ് ഭാഗവത്തിൽ മറ്റൊരിടത്ത് 1:5-20 നാരദമുനി പറയുന്നു, ഇതം ഹി വിശ്വം ഭഗവാനിവേതരഃ. സമ്പൂർണ്ണ ലോകവും പരമദിവ്യോത്കൃഷ്ണനായ ഭഗവാൻ തന്നെയാണ്. അത് അദ്ദേഹത്തിൽ നിന്നും വിഭിന്നമായാണ് കാണപ്പെടുന്നതെങ്കിലും അതിനാൽ പരീക്ഷിത്ത് മഹാരാജാവിന് ഈ പ്രപഞ്ചത്തിന്റെ ഭൂമിശാസ്ത്രപരമായ ജ്ഞാനം അനിവാര്യമായിരുന്നില്ലെങ്കിലും ആ ജ്ഞാനവും ആധ്യാത്മികവും അതീന്ദ്രിയമായിരുന്നു. കാരണം സമഗ്ര പ്രപഞ്ചത്തെയും ഭഗവാന്റെ ശക്തിയുടെ വിസ്തരണം എന്ന നിലയ്ക്കാണ് അദ്ദേഹം കണ്ടിരുന്നത്. നമ്മുടെ പ്രഭാഷണ പ്രവർത്തനങ്ങൾക്കിടയിൽ നമ്മളും ധാരാളം വസ്തുക്കളും പണവും ഗ്രന്ഥങ്ങളുടെ വാങ്ങലും വിൽപ്പനയും ഒക്കെ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിലും അവയെല്ലാം കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ ഭാഗമായതിനാൽ ഭൗതികമായി പരിഗണിക്കാനാവില്ല. ഇത്തരം ഇടപാടുകളിൽ മുഴുകുന്ന ഒരുവൻ കൃഷ്ണാബോധത്തിന് പുറത്താണെന്ന് അർത്ഥമാക്കുന്നില്ല. ദിവസവും 16 മാല ജപിക്കണമെന്ന ക്രമീകൃത തത്വം കർശനമായി പിന്തുടരുന്ന ഒരുവൻ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ പ്രചരണത്തിന് വേണ്ടി ഭൗതിക ലോകവുമായി നടത്തുന്ന ഇടപാടുകൾ കൃഷ്ണാബോധത്തിന്റെ ആധ്യാത്മിക പരിപോഷണത്തിൽ നിന്നും വിഭിന്നമല്ല. എന്താ പറയുന്നത്, ഭഗവാന്റെ വിശ്വരൂപം അല്ലെ, നേരത്തെ വിശ്വരൂപത്തെ സ്മരിക്കുവാനായിട്ട് പറയുന്നുണ്ട്. ഇപ്പോ വിശ്വരൂപവും അത് എല്ലാവരും ആരാധിക്കുന്നതല്ല. നേരത്തെ പറഞ്ഞു അല്ലെ, ഭഗവാൻ ഭഗവത്ഗീതയിൽ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നുണ്ട് അല്ലെ. എന്നാലും പിന്നീട് അർജുനൻ അങ്ങയുടെ ആ പഴയ രൂപം തന്നെ എനിക്ക് കണ്ടാൽ മതി എന്ന് പറയുകയും അല്ലെ, പിന്നീട് ചതുർഭുജ രൂപത്തിലാവും, പിന്നീട് ശ്യാമസുന്ദര രൂപത്തില് മാറുകയും ചെയ്യുകയുണ്ടായി. അപ്പൊ ഇവിടെ പറയുന്നു ഭഗവാനെ സംബന്ധിച്ചത് എല്ലാം തന്നെ അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അപ്പോ വിശ്വരൂപം അത് തൽക്കാലത്തേക്ക് മാത്രമായിട്ട് കാണിച്ചതാണെങ്കിലും അതെന്താണ് പറയുന്നത്, അതും ഭൗതികമായതാണെങ്കിൽ തന്നെ അത് ഭഗവാനുമായി ബന്ധപ്പെട്ടതായതിനാൽ തന്നെ അത് അതീന്ദ്രിയമാണ് എന്നാണ് പറയുന്നത്.
ഇവിടെ പ്രഭാതര് ഭാവാർത്ഥത്തില് രൂപഗോസ്വാമി പറയുന്നതും ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ പറയുന്നതൊക്കെ പറയുന്നു ഭഗവാനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതെല്ലാം തന്നെ അതീന്ദ്രിയമായിട്ടാണ്. ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കാൻ സാധിക്കുന്നതെല്ലാം തന്നെ അത് ഭൗതികമായതാണെങ്കിൽ പോലും അത് ഒരിക്കലും ഉപേക്ഷിക്കേണ്ടതില്ല, ഭഗവത് സേവനത്തിന് ഉപയോഗിക്കാമെന്ന്. പരമദിവോത്തപുരുഷനായ ഭഗവാനുമായി ബന്ധപ്പെട്ട ഒന്നും അത് ഭൗതികമാണെന്നോ ഭൗതികേന്ദ്രിയങ്ങളുടെ ആസ്വാദനത്തിന് അർഹമായതാണെന്നോ കരുതി ഒരുവൻ ഉപേക്ഷിച്ചു കളയുന്നു. പ്രഭാതർ പറയുന്നു ഇന്ദ്രിയങ്ങൾ പോലും ശുദ്ധമായി കഴിഞ്ഞാൽ ആധ്യാത്മികമാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ നേരത്തെ പറഞ്ഞു ഭക്തി സേവനത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ എന്താണ് നവവിധ ഭക്തിയെ കുറിച്ചൊക്കെ പറഞ്ഞു. അത് നമ്മള് എപ്പോഴും നമ്മുടെ ഇന്ദ്രിയങ്ങളെയും സേവനത്തിൽ ഉൾപ്പെടുത്തുകയാണ്. ഇന്ദ്രിയങ്ങൾ ഭൗതികമായിട്ടതാണ്, അത് ഭക്തി സേവനത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ അതും അതീന്ദ്രിയമായിട്ടുള്ളതാണ്. നേരത്തെ നമ്മൾ പഠിച്ചു സവൈമന കൃഷ്ണ പദാരവിദ്യയോർ വാചാംസ വൈകുണ്ഠ ഗുണാന്ന് പറഞ്ഞത് കരോഹരയർ മന്ദിരമാർജന സുതിം ചകാരാച്യുത സത്യകൾ. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുന്നു. ഭഗവാന്റെ സത്യതകൾ കേൾക്കുവാൻ കാതുകള് ഭഗവാന്റെ സത്യതകൾ പറയുവാനായിട്ട്, വായാല് ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചിട്ടുള്ള പൂക്കൾ മണക്കുവാനായിട്ട്, ഭഗവാന്റെ തിരുമുഖം കാണുവാൻ ആ മനോഹരമായിട്ട് രൂപം കാണുവാനായിട്ട് കണ്ണുകൾ, അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തില് ഉൾപ്പെടുത്തുകയാണെങ്കിൽ എന്താണ് ആ ഇന്ദ്രിയങ്ങളും പരിശുദ്ധമായി കഴിഞ്ഞു, അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ് പറയുന്നത്. നമ്മളും പ്രചാരണ പ്രവർത്തനങ്ങൾക്കിടയിൽ പണവും വസ്തുക്കളും ഒക്കെ കൈകാര്യം ചെയ്യാറുണ്ട്. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയുള്ളതാണ്. കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ ഭാഗമായതിനാൽ അതും ഭൗതികമായിട്ട് ഒരിക്കലും പരിഗണിക്കാനാവില്ല എന്ന്. ഓക്കെ, 4ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷിരുവാച നവേ മഹാരാജ ഭഗവതോ മായാ ഗുണ വിഭൂതേ കാഷ്ടാം മനസാ വചസാ വാദിഗന്ധുമലം വിബുധായുഷാഭിപുരുഷാസ് തസ്മാത് പ്രാധാന്യേനൈവ ഭൂഗോളക വിശേഷം നാമരൂപമാനലക്ഷണതോ വ്യാഖ്യാസ്യമാഹ. ഋഷിരുവാച നവേ മഹാരാജ ഭഗവതോ മായാ ഗുണ വിഭൂതേ കാഷ്ടം മനസാ വചസാ വാദിഗന്ധുമലം വിബുധായുഷാഭി പുരുഷസ്തസ്മാത് പ്രാധാന്യേനൈവ ഭൂഗോളക വിശേഷം നാമരൂപമാനലക്ഷണതോ വ്യാഖ്യാസ്യമഃ. മഹാനായ ഋഷി സുഖദേവ ഗോസ്വാമി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട രാജാവേ, പരമദിവോത്ത പുരുഷനായ ഭഗവാന്റെ ഭൗതിക ശക്തിയുടെ വികാസത്തിന് യാതൊരു പരിമിതിയുമില്ല. ഈ ഭൗതിക ലോകം ഭൗതിക ഗുണങ്ങളുടെ സത്വരജസ് തമോ ഗുണങ്ങളുടെ രൂപാന്തരങ്ങളാണെങ്കിലും ബ്രഹ്മാവിന്റെ ആയുസ്സിനോളം ദൈർഘ്യമുള്ള കാലയളവ് കൊണ്ടുപോലും ഒരുവൻ അതിനെക്കുറിച്ച് പരിപൂർണമായി വിശദീകരിക്കുവാൻ കഴിയില്ല. ഈ ഭൗതിക ലോകത്തിലെ ആരും പരിപൂർണനല്ല. പരിപൂർണനല്ലാത്ത ഒരുവനും തുടർച്ചയായ ഊഹാപോഹങ്ങൾക്കു ശേഷവും ഭൗതിക പ്രപഞ്ചത്തെക്കുറിച്ച് കൃത്യമായി വിശദീകരിക്കാനാവില്ല. എന്നിരുന്നാലും അല്ലയോ രാജാവേ, ഞാൻ നിനക്ക് ഭൂഗോളകത്തിന്റെ അഥവാ ഭൂലോകത്തിന്റെ മുഖ്യ മേഖലകൾ അവയുടെ നാമരൂപങ്ങളും അളവുകളും ലക്ഷണങ്ങളും കൊണ്ട് വിശദമാക്കി തരാൻ ശ്രമിക്കാം. പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാന്റെ സൃഷ്ടിയുടെ 1/4 മാത്രമാണ് ഭൗതിക ലോകം. എങ്കിലും കോടിക്കണക്കിന് സംവത്സരങ്ങൾ ജീവിക്കുന്ന ബ്രഹ്മാവിന്റെ ആയുസ്സിനോളം ദൈർഘ്യമുള്ള യോഗ്യത കൊണ്ടുപോലും ഒരുവനെ അറിയാനും വിശദീകരിക്കുവാനും സാധ്യമല്ലാത്ത വിധം അപരിമിതമാണ്. ആധുനിക ശാസ്ത്രകാരന്മാരും ജ്യോതിഷികളും ലൗകിക പ്രപഞ്ചത്തിന്റെ സ്ഥിതിഗതികളും ശൂന്യാകാശത്തിന്റെ വിസ്തൃതിയും വിസ്തരിക്കുവാൻ ശ്രമങ്ങൾ നടത്തുന്നു. വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെല്ലാം വിവിധ സൂര്യന്മാരാണെന്ന് അവരിൽ ചിലർ വിശ്വസിക്കുന്നു. എങ്ങനെയായാലും ഈ നക്ഷത്രങ്ങളെല്ലാം ചന്ദ്രനെ പോലെയാണെന്ന്, അതായത് അവയും സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നു എന്ന് ഭഗവത്ഗീതയിൽ നിന്നും നാം മനസ്സിലാക്കും. അവ സ്വതന്ത്രമായി പ്രകാശിക്കുന്ന ഗോളങ്ങളല്ല. സൂര്യന്റെ താപവും പ്രകാശവും പ്രസരിച്ചെത്തുന്ന ഭാഗത്താണ് ഭൂലോകം സ്ഥിതി ചെയ്യുന്നത് എന്ന് വിശദീകരിക്കപ്പെട്ടു. അതിനാൽ ഈ തിളങ്ങുന്ന നക്ഷത്രങ്ങളെ ചുറ്റിനും കാണാൻ കഴിയുന്ന പരിധി വരെയാണ് ഈ പ്രപഞ്ചത്തിന്റെ വിസ്തൃതി എന്ന് നമുക്ക് സ്വാഭാവികമായി നിർണ്ണയിക്കാം. അതിവിസ്തൃതമായ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പൂർണ്ണമായ വിശദാംശങ്ങൾ നൽകുക സാധ്യമല്ലെന്ന് ശ്രീ ശുകദേവ ഗോസ്വാമി സമ്മതിക്കും. എങ്കിലും പാരമ്പര്യ സമ്പ്രദായത്തിലൂടെ തനിക്ക് ലഭ്യമായ ജ്ഞാനം പരമാവധി രാജാവിന്
പകർന്നു നൽകുവാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ ഭൗതിക വിസ്തരണങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരുവന് തീർച്ചയായും ആധ്യാത്മിക ലോകത്തിന്റെ വിസ്തരണത്തെ ഗ്രഹിക്കാനാവില്ല. ബ്രഹ്മസംഹിത 5:33 സ്ഥിരീകരിക്കും. അദ്വൈതമച്യുതമനാദിമനന്തരൂപം ആദ്യം പുരാണ പുരുഷം നവചൗവനഞ്ച. പരമദിവ്യോത്തം പുരുഷനായ ഭഗവാൻ ഗോവിന്ദന്റെ വിസ്തരണങ്ങൾ കണക്കാക്കാൻ ആർക്കും ആവില്ല. ബ്രഹ്മാവിനോളം പരിപൂർണനായ ഒരു വ്യക്തിക്ക് പോലും ഈ പ്രപഞ്ചത്തിന്റെ വിവരണങ്ങൾ പോലും നമുക്ക് നൽകാൻ ഇന്ദ്രിയങ്ങളും ഉപകരണങ്ങളും അപൂർണങ്ങളായ നിസാരരായ ശാസ്ത്രജ്ഞരുടെ കാര്യം പിന്നെ എന്തു പറയാൻ. അതിനാൽ ശുകദേവ ഗോസ്വാമിയെ പോലുള്ള പ്രാമാണികരാൽ പറയപ്പെടുന്ന വൈദിക സ്രോതസ്സുകളിൽ നിന്നുള്ള അറിവുകളാൽ നാം സംതൃപ്തരാകണം. എന്താ പറയുന്നത്? ശുകദേവ ഗോസ്വാമി പറയുന്നു, ബ്രഹ്മാവിന്റെ ആയുസ് അല്ലെ, അത്രയും ദീർഘമായിട്ടുള്ള ആയുസ് ഉള്ള ഒരാൾക്ക് പോലും, അത്രയും കാലയളവ് കൊണ്ടുപോലും ഒരുവന് പഠിച്ച് നോക്കിയാൽ പോലും ഇതിനെക്കുറിച്ച്, ഈ പ്രപഞ്ചത്തെ കുറിച്ചിട്ട് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്ന്. എങ്കിലും ശിവദേവ ഗോസ്വാമി പറയുന്നു, ഞാൻ നിനക്ക് ഭൂലോകത്തിന്റെ മുഖ്യ മേഖലകൾ, അവയുടെ നാമരൂപങ്ങളും അളവുകളും ലക്ഷണങ്ങളും കൊണ്ട് വിശദമാക്കി തരാൻ ശ്രമിക്കാം. പൂർണ്ണമായിട്ടും വിവരിക്കുക വേഷമാണ്, എന്നാൽ ഞാൻ ചെറിയ തോതിൽ നിനക്ക് പറഞ്ഞു തരാമെന്ന് പ്രവാചകർ പറയുന്നു. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ സൃഷ്ടിയുടെ 4:1 മാത്രമാണ് ഭൗതികലോകം. എങ്കിലും കോടിക്കണക്കിന് സംവത്സരങ്ങൾ ജീവിക്കുന്ന ബ്രഹ്മാവിന്റെ ആയുസ്സിനോളം ദൈർഘ്യമുള്ള യോഗ്യത കൊണ്ടുപോലും ഒരുവനും അറിയാനും വിശദീകരിക്കുവാനും സാധ്യമല്ലാത്ത വിധം അപരിമിതമാണിത്. ശാസ്ത്രജ്ഞന്മാർക്കൊക്കെ എത്രയേ ആയുസുള്ളൂ? ഈ കലിയുഗത്തിലെ അല്പായുസുകളാണ്. എങ്കിലും ഒരു മിനിമം ആയുസായിട്ട് 100 വർഷങ്ങളൊക്കെ പഴയ കാലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കുറഞ്ഞു വരുന്ന അല്ലെ, 70, 60, 50 ഇങ്ങനെ കുറഞ്ഞു വരും. ഈ കലിയുഗം പുരോഗമിക്കും തോറും 30, 20 ഇങ്ങനെ കുറഞ്ഞു വരും. പ്രായേണ അല്പായുസ സഭ്യാകലോസ്മിൻ വിവേചനമന്താസു മന്ദമതയാമന്തഭാഗ്യം. അല്പായുസുകളാണ്, ബുദ്ധി കുറഞ്ഞിട്ടുള്ളവരാണ്, നിർഭാഗ്യവാന്മാരാണ്. ഇതൊക്കെയാണ് കലിയുഗത്തിലെ ജനങ്ങളെ കുറിച്ച് ഭാഗവതം പറയുന്നത്. അപ്പോ ശുകദേവ ഗോസ്വാമി പോലും പറയുന്നത് എനിക്ക് പൂർണ്ണമായിട്ട് വിശദീകരിക്കാൻ അല്ലേ. അപ്പോ അദ്ദേഹത്തിന് സാധിക്കാതെ പിന്നീട് ഈ ശാസ്ത്രജ്ഞന്മാർക്ക് സാധിക്കുന്നതാണ് അല്ലെ. ഇവിടെ പറയുന്ന കോടിക്കണക്കിന് വർഷങ്ങള് ആയുസുള്ള ബ്രഹ്മാവിന്റെ ആ കാലയളവ് പോലും പരിശ്രമിച്ചാൽ പോലും ഒരാൾക്ക് ഇത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ശുകദേവ ഗോസ്വാമി പറയുന്നു, അതിവിസ്തൃതമായ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പൂർണ്ണമായ വിവരങ്ങൾ നൽകുക സാധ്യമല്ലെന്ന് സമ്മതിക്കുന്നു. എങ്കിലും പാരമ്പര്യ സമ്പ്രദായത്തിലൂടെ തനിക്ക് ലഭ്യമായ ജ്ഞാനം പരമാവധി രാജാവിന് പകർന്നു നൽകുവാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ ഭൗതിക വിസ്തരണങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരുവിന് തീർച്ചയായും ആധ്യാത്മിക ലോകത്തിന്റെ വിസ്തരണത്തെ ഗ്രഹിക്കുവാനാവില്ല. അപ്പോ ഈ ജ്ഞാനം പരമ്പരയിൽ കൂടി ലഭിച്ചിട്ടുള്ളതാണെന്ന് പറഞ്ഞു. പാരമ്പര്യ സമ്പ്രദായത്തെ നേരത്തെ ഭഗവത്ഗീതയെ കുറിച്ച് പറഞ്ഞു. ഏവം പരമ്പരാപ്രാപ്തം അല്ലെ, ആ പരമ്പരയിൽ കൂടി വന്നിട്ടുള്ളതാണ് ഈ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത് അല്ലെ. ഭഗവാൻ ബ്രഹ്മാവിന് ഉപദേശിച്ചു അല്ലെ. ബ്രഹ്മാവ് നാരദർ വ്യാസദേവൻ ശുകദേവ, അങ്ങനെ ആ പരമ്പരയിൽ കൂടി വരുന്നതാണ് അല്ലെ. വ്യാസദേവൻ ആരാണ്? കൃഷ്ണദ്വൈപായന വ്യാസൻ, ഭഗവാൻ തന്നെയാണ് അല്ലെ. വ്യാസദേവനിൽ നിന്നാണ് ശുകദേവ ഗോസ്വാമിക്ക് ജ്ഞാനം ലഭിച്ചത്.
അപ്പൊ ആ പരമ്പരയിൽ കൂടി ലഭിച്ചിട്ടുള്ള ജ്ഞാനം അല്ലെ, അത് ശരിയായിട്ടുള്ളതല്ല അല്ലെ, അത് നമുക്ക് വിശ്വസിക്കാം. എന്നാൽ ഊഹാപോഹക്കാർ അല്ലെ, അവർ ഓരോരോ ഊഹാപോഹങ്ങൾ വെച്ചിട്ട് പറയും. മറ്റേതെന്താണ്, ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ് പരമ്പരയിലൂടെ വരുന്ന ആചാര്യന്മാരും ഭക്തന്മാരും പറഞ്ഞു തരും. പ്രഭാതിൽ പറയുന്നു, ഭഗവാന്റെ ഭൗതിക വിസ്തരണങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരുവന് ഒരിക്കലും ആധ്യാത്മിക ലോകത്തിന്റെ വിസ്തരണത്തെ കുറിച്ച് ഗ്രഹിക്കാനാവില്ല. ബ്രഹ്മസംഹിതയിൽ പറയും, അദ്വൈതം അച്യുതം അനാദിം അനന്തരൂപം ആദ്യം പുരാണ പുരുഷം നവയോഗ. അതാണ് ഭഗവാന്റെ വിസ്തരണങ്ങള് ആർക്കും കണക്കാക്കാൻ കഴിയില്ല എന്ന്. അദ്വൈതം അച്യുതം അനാദിം അനന്തരൂപം, അനേകം വിസ്തരണങ്ങളുണ്ട്. ഓരോരോ വിസ്തരണങ്ങൾ നമ്മൾ ഇപ്പോഴും കഴിഞ്ഞ ക്ലാസ്സിലെടുത്തു. ഗയൻ എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ഒരു ഭാഗിക വിസ്തരണമാണ്. ഋഷഭദേവൻ ഭഗവാൻ, അങ്ങനെ അനേകം വിസ്തരണങ്ങൾ അറിയപ്പെടാത്ത അല്ലെ, ദശാവതാര കീർത്തനം അല്ലെ, അതില് ജയദേവ ഗോസ്വാമി ഒരു 10 അവതാരങ്ങളെ കുറിച്ച് മാത്രമേ പറയൂ. ശ്രീമദ് ഭാഗവത്തില് 24ഓളം അവതാരങ്ങളെ കുറിച്ച്. എന്നാൽ ഭഗവാന്റെ അവതാരങ്ങള് സമുദ്രത്തിലെ തിരമാലകൾ പോലെ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. അനേകം അവതാരങ്ങളുണ്ടായി. ആ പാലാഴി മദനലീലയിൽ തന്നെ ഭഗവാൻ അനേകം അവതാരങ്ങൾ എടുക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അങ്ങനെ ഓരോ ലീലകളിൽ നോക്കിയാലും അനേകം അവതാരങ്ങളും. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തെയും അതിനെക്കുറിച്ച് പോലും പഠിക്കാൻ സാധിക്കാത്ത ആൾക്കാർക്ക് എങ്ങനെയാണ് അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുവാനായിട്ട്, ഗ്രഹിക്കുവാനായിട്ട് സാധിക്കുക എന്ന് ചോദിക്കും. പരമദിയോത്ത പുരുഷനായ ഭഗവാൻ ഗോവിന്ദന്റെ വിസ്തരണങ്ങൾ കണക്കാക്കാൻ ആർക്കും, ഒരു ബ്രഹ്മാവിനോളം പരിപൂർണനായ ഒരു വ്യക്തിക്ക് പോലും ഈ പ്രപഞ്ചത്തിന്റെ വിവരങ്ങൾ പോലും നമുക്ക് നൽകാൻ ഇന്ദ്രിയങ്ങളും ഉപകരണങ്ങളും അപൂർണങ്ങളായ, ബ്രഹ്മാവിനോളം പരിപൂർണനായ ഒരു വ്യക്തിക്ക് പോലും ഈ പ്രപഞ്ചത്തിന്റെ വിവരങ്ങൾ പോലും നമുക്ക് നൽകാൻ ഇന്ദ്രിയങ്ങളും ഉപകരണങ്ങളും അപൂർണങ്ങളായ നിസ്സാരനായ ശാസ്ത്രന്മാരുടെ കാര്യം പിന്നെ എന്ത് പറയാൻ. അതിനാൽ ശുകദേവ ഗോസ്വാമിയുള്ള പ്രാമാണികരാൽ പറയപ്പെടുന്ന വൈദിക സ്രോതസ്സുകളിൽ നിന്നുള്ള അറിവുകളാൽ നാം സംതൃപ്തരാകുന്നത്. ശുകദേവ ഗോസ്വാമി എന്താണോ പറഞ്ഞു തരുന്നത് അതിൽ നമ്മൾ സംതൃപ്തരാകണം. നമുക്ക് ഇന്നത്തെ ആധുനിക ശാസ്ത്രം അല്ലെ, നമുക്ക് മനുഷ്യന്റെ ന്യൂനതകളെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ, അപൂർണമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ. അപ്പോ ആ ഇന്ദ്രിയങ്ങളൊക്കെ വെച്ചിട്ട് അവര് എന്ത് കണ്ടുപിടുത്തങ്ങളാണ് കാണിക്കാനായിട്ട് പോകുന്നത്. പല കണ്ടുപിടുത്തങ്ങളും അവര് കണ്ടുപിടിക്കും, പിന്നീട് കുറച്ച് കഴിയുമ്പോൾ എന്താ പറയാ, നേരത്തെ കണ്ടുപിടിച്ച കണ്ടുപിടുത്തങ്ങളൊക്കെ തെറ്റായിരുന്നു എന്ന് പറയും അല്ലെ. അതാണ് ഇന്നത്തെ ഒരു രീതി അല്ലെ. ഓരോ ആൾക്കാര് ഒരു കണ്ടുപിടുത്തം നടത്തും, കുറച്ച് കഴിയുമ്പോൾ വേറെ ശാസ്ത്രം പറയാറുണ്ടോ അവര് കണ്ടുപിടിച്ചതൊക്കെ തെറ്റായിരുന്നു എന്നുള്ള കാര്യം പറയും. ഓ ഇവർ പറയുന്നു, അതുകൊണ്ട് ബ്രഹ്മാവിനോളം ആയുസ്, കോടിക്കണക്കിന് വർഷങ്ങൾ ആയുസ്സുള്ള ഒരാൾക്ക് പോലും ഇത് മുഴുവനായിട്ടും പഠിക്കുവാനായിട്ടോ വിവരിക്കുവാനായിട്ടോ മനസ്സിലാക്കാനായിട്ടോ സാധിക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മള് ആധികാരികമായിട്ടുള്ള സ്രോതസ്സിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങള് നമ്മൾ ഉൾക്കൊള്ളണം, അത് നമ്മൾ സ്വീകരിക്കണം എന്ന് പറയുന്നു. ഓ ശ്രീമദ് ഭാഗവത്തില് ബ്രഹ്മാവ് തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഭഗവാന്റെ ലീലകളെ കുറിച്ചും മറ്റും മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം 10:14-38. ജാനന്തേവ ജാനന്തു കിം ബഹുത്വാ നമേ പ്രഭോ മനസോ വപുഷോ വാചോ വൈഭവം തവ ഗോചര. എനിക്ക് കൃഷ്ണനെ കുറിച്ചെല്ലാം അറിയാമെന്ന് പറയുന്നവരുണ്ട്. അവരങ്ങനെ തന്നെ കരുതിക്കോട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തെ കുറിച്ച് കൂടുതൽ സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഭഗവാനെ ഒന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, അങ്ങയുടെ വൈഭവങ്ങൾ എനിക്ക് മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ വാക്കുകൾ കൊണ്ടോ എത്തിച്ചേരാവുന്നതല്ല. 4 തലയുള്ള ബ്രഹ്മാവ് അല്ലെ, നമ്മുടെ ഈ ബ്രഹ്മാണ്ടത്തിലുള്ളതാണ് 4 തലയുള്ള. അങ്ങനെ അനേകം ബ്രഹ്മാണ്ടങ്ങളുണ്ട്, അതിലൊക്കെ അനേകം തലകളുള്ള ബ്രഹ്മാവുണ്ട് അല്ലെ. അപ്പോ ആ ബ്രഹ്മാവിന്റെ 4 തലയുള്ള ബ്രഹ്മാവിന്റെ ആയുസിനെ കുറിച്ച് പറയുന്നു കോടാനുകൂടി വർഷങ്ങൾ. അപ്പൊ ആ ബ്രഹ്മാവ് പറയുന്നു, എനിക്ക് മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ വാക്കുകൾ കൊണ്ടോ വർണ്ണിക്കാവുന്നതല്ല അങ്ങയുടെ വൈഭവങ്ങൾ, അങ്ങയുടെ മഹത്വങ്ങള്, അങ്ങയുടെ
അതീന്ദ്രിയമായിട്ടുള്ള ലീലകൾ. ഒരു സാധാരണക്കാരായ ആൾക്കാർക്ക് അവരുടെ കാര്യം പിന്നെ പറയേണ്ടതായിട്ടില്ല. എന്നാലും സാധാരണ ജനങ്ങൾ എന്താ പറയുന്നത്, എനിക്ക് കൃഷ്ണനെ കുറിച്ച് എല്ലാം അറിയാമെന്ന് പറഞ്ഞിട്ട് അഹങ്കരിക്കുന്നു എന്ന് ബ്രഹ്മാവിവിടെ പറയുന്നു. അവരങ്ങനെ തന്നെ കരുതിക്കോട്ടെ, ബ്രഹ്മാവ് സമ്മതിച്ചു കൊടുക്കുന്നവർ അവരങ്ങനെ കരുതിക്കോട്ടെ, അവരൊക്കെ എല്ലാം അറിയാമെന്നുള്ള കാര്യം. എന്നാൽ ബ്രഹ്മാവ് പറയുന്നത് എനിക്ക് മനസ്സ് കൊണ്ടുപോവാ ശരീരം കൊണ്ടുപോവാ അങ്ങയുടെ വൈഭവങ്ങള് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പൊ അത് തന്നെയാണ് ശുകദേവ ഗോസ്വാമി ഇവിടെ പറയുന്നത്. ബ്രഹ്മാവിനോളം ആയുഷ്കാലം ഉണ്ടായാലും ഒരാൾക്ക് ഈ കാര്യങ്ങളെ കുറിച്ചൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല. എന്നാൽ ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ് ഈ അതീന്ദ്രിയ ജ്ഞാനം, അല്ലെ? ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. തേനേ ബ്രഹ്മഹൃദയെ അധികവേ, നേരത്തെ പഠിച്ചു. ഭഗവാൻ ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക് ജ്ഞാനം പകർന്നു നൽകി, അല്ലെ? ആ ബ്രഹ്മാവിൽ നിന്നും നാരദരിൽ നിന്നും വ്യാസദേവനിൽ നിന്നും ശുകദേവ ഗോസ്വാമി, അങ്ങനെ ആ പരമ്പരയിൽ കൂടിയാണ് നമുക്ക് ഈ അതീന്ദ്രിയ ജ്ഞാനം ലഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് ഇതിൽ വിശ്വസിക്കുകയും ഇതിൽ സംതൃപ്തരാവുകയും ചെയ്യണം. ബാക്കി ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरुराज की जय, प्रेमानंदे हरे कृष्ण। पंचकल्पतरुभ्यश्च कृपा सिन्धुभ्यश्च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। आनंदपुरी वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुराज की जय, प्रेमानंदे हरे कृष्ण। അപ്പോ ഏകാദശി വരുന്നത് 31-ാം തീയതിയാണ് ഏകാദശി വരുന്നത്, ഉത്രാട ഏകാദശി. ന്യൂ ഇയർ ഒക്കെ ആഘോഷിക്കുന്നതിന്റെ തിരക്കില് ഏകാദശി ആരും മറന്നു പോകരുത്. ഓക്കെ. 1-ാം തീയതി ഫാസ്റ്റിംഗ് ടൈം സൂര്യോദയം മുതൽ 10:40 വരെ ഉണ്ട്, 6:52 മുതൽ 10:40 വരെ. അപ്പൊ ഇതിലും എന്തോ ചെറിയ തിഥിയുടെ പ്രശ്നങ്ങളുണ്ട്. ഏകാദശി 30-ന് വൈഷ്ണവ കലണ്ടർ പ്രകാരം 30-ന് ദശമിയാണ് കാണിക്കുന്നത്. പിന്നീട് 31-ന് ദ്വാദശിയാണ് തിഥി കാണിക്കുന്നത്. ഏകാദശി എവിടെ കാണാനില്ല. അപ്പോ ആ 31-ാം തീയതിയാണ് ഏകാദശിയായിട്ട് ഏകാദശി വ്രതം എടുക്കുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യെടുത്താം. ആരാണ് സിന്ധു മാത ചെയ്യുന്നത്?